മൈ പെറ്റ് പ്ലാന്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ നല്ലൊരു കേജ് എങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം, അതിനോടൊപ്പം തന്നെ നമ്മൾ ബേഡ്സിന് കേജ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 3 കാര്യങ്ങളെക്കുറിച്ചുമാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ബേഡ്സ് വളർത്തുന്നവർക്കും വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. അതിനോടൊപ്പം തന്നെ എൻ്റെ ഒരു കേജും അത് ഏത് രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നും ഞാൻ കാണിച്ചു തരാം. സോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മൾ ഏതൊരു ബേഡ്സിൻ്റെ കേജ് ഉണ്ടാക്കുമ്പോഴും ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ബേഡ്സിൻ്റെ കംഫർട്ടാണ്. നമ്മളൊരു ബേഡിനെ വളർത്തുന്നത് പെറ്റായിട്ടാവാം, അല്ലെങ്കിൽ ബ്രീഡിംഗ് പർപ്പസിനാവാം. എന്താണെങ്കിലും ആ ബേഡ്സ് അതിൻ്റെ ജീവിതകാലത്ത് താമസിക്കുന്നത് അല്ലെങ്കിൽ അതിൻ്റെ സമയം സ്പെൻഡ് ചെയ്യുന്നത് എന്ന് പറയുന്നത് ആ കേജിലാണ്. സോ ആ കേജ് ആ ബേഡ്സിന് കംഫർട്ട് അല്ലെങ്കിൽ അതിന് സ്ട്രെസ് ഉണ്ടാവാനും അത് പിന്നീട് പലതരത്തിലുള്ള പ്രോബ്ലംസിനും കാരണമാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബേഡ്സിൻ്റെ കേജ് ഉണ്ടാക്കുമ്പോൾ ബേഡ്സിന് കംഫർട്ടാണോ എന്ന് നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ഏത് രീതിയിലാണ് അത് നോക്കേണ്ടത് എന്ന് ചോദിച്ചാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആ കേജിൻ്റെ സൈസാണ്. നമ്മൾ തന്നെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഫിഞ്ചസിന് 1.5 വേണം, അതുപോലെ തന്നെ ലവ് ബേഡ്സിനാണെങ്കിൽ 2 feet വേണം, അല്ലെങ്കിൽ കോക്കറ്റെയിൽസിനാണെങ്കിൽ ഒരു 2.5 വേണം, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. ഇങ്ങനെ ഓരോ ബേഡ്സിനും ഓരോ സൈസുണ്ട്. നമുക്ക് എല്ലാ ബേഡ്സിൻ്റെയും സൈസ് ഇങ്ങനെ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതിന് പകരമായിട്ട് നിങ്ങൾ സിമ്പിൾ ആയിട്ടുള്ള കാര്യം നോക്കിയാൽ മതി. നിങ്ങളൊരു ബേഡ്സിനെ വാങ്ങിക്കഴിഞ്ഞാൽ അതിന് എത്ര സൈസുള്ള കേജ് വേണമെന്ന് നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാം. അതെങ്ങനെയാണെന്നാൽ ബേഡ്സിനെ നമ്മൾ ആ കൂട്ടിലേക്ക് ഇടുമ്പോൾ ആ ബേഡ്സ് ചിറക് വിടർത്തി പറക്കുമ്പോൾ ആ കൂട്ടിൽ നിന്ന് മറ്റൊരു കമ്പിലേക്ക് പറക്കുമ്പോൾ ആ ചിറകിൻ്റെ 2 അറ്റവും അതിൻ്റെ വലയിലോ ഒന്നും തട്ടാൻ പാടില്ല. ഫ്രീ ആയിട്ട് അതിന് ചിറക് വിടർത്തിയിട്ട് അടുത്ത കമ്പിലേക്ക് പോകാൻ പറ്റണം. ഈ ഒരു ഇത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ബേഡ്സിന് കംഫർട്ടായിട്ടുള്ള കേജ് ഉണ്ടാക്കാൻ പറ്റും. ബേഡ്സിന് സ്വാഭാവികമായിട്ടുള്ള ഒരു ടെൻഡൻസി എന്ന് പറയുന്നത് തന്നെ ചിറക് വിടർത്തി പറക്കുക എന്നുള്ളതാണ്. പക്ഷെ നമുക്ക് അങ്ങനെ നല്ല രീതിയിൽ പറക്കാനായിട്ടൊരു കേജ് ഉണ്ടാക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ അങ്ങനെ അതിന് ബുദ്ധിമുട്ടാവാത്ത ഒന്ന് ചിറക് വിടർത്തി ഒരു കമ്പിലേക്ക് പറക്കണം, അല്ലെങ്കിൽ ഒന്ന് ചിറക് വിടർത്തണം എന്ന ബേഡ്സിന് തോന്നിക്കഴിഞ്ഞാൽ അതിന് ഒരിക്കലും ആ കേജ് ഒരു ഇറിറ്റേഷൻ ആവരുത്. ബേഡ്സിൻ്റെ കംഫോർട്ടിൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇങ്ങനെ ചിറക് വിടർത്താനോ പറക്കാനോ ഒന്നും പറ്റുന്നില്ലെങ്കിൽ ആ ബേഡ്സിൻ്റെ ചിറക് അങ്ങനെ തന്നെ ഇരിക്കുകയും അത് ചാടിയായിരിക്കും മറ്റു കൊമ്പുകളിലേക്ക് പോകുന്നുണ്ടാവും. ഇത് ബേഡ്സിൻ്റെ ഹെൽത്തിനെ ഒത്തിരിയേറെ അഫക്റ്റ് ചെയ്യുന്നുണ്ടാവും. ഇതിനോടൊപ്പം തന്നെ അധികം വെയിൽ, മഴ, കാറ്റ് ഇങ്ങനെയുള്ളത് അടിക്കാത്ത സ്ഥലത്താണ് കേജ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലതാണ്. ഇതെല്ലാം ഒരു ബേഡ്സിൻ്റെ കംഫേർട്ടിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും. ഇതെല്ലാം നിങ്ങൾ കേജ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കാനായിട്ട് നോക്കുക. ഇനി നമ്മൾ ബേഡ്സിൻ്റെ കേജ് ഉണ്ടാക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ക്വാളിറ്റി ആൻഡ് മെയിൻ്റനൻസ് ആണ്. നമ്മൾ കേജ് ഉണ്ടാക്കാൻ ഒരു മെറ്റീരിയൽ മേടിക്കുമ്പോൾ കൃത്യമായിട്ട് ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെ വാങ്ങാനായിട്ട് ശ്രമിക്കുക. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കേജ് ഒരു പ്രാവശ്യമായിട്ട് ഉണ്ടാക്കുന്നുണ്ടാവുക, ഒരു 5-6 വർഷത്തേക്ക് വേണ്ടിയാണ്. അപ്പോൾ ക്വാളിറ്റി അല്ലാത്ത മെറ്റീരിയൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ദ്രവിച്ച് പോവുക, അല്ലെങ്കിൽ തുരുമ്പെടുത്ത് പോവുക, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ഇഷ്യൂസ് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ക്വാളിറ്റി മെറ്റീരിയൽ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അതുമാത്രമല്ല പ്രോപ്പറായിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റണം. കാരണം അടിയിൽ ഡ്രൈ ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വേസ്റ്റ് റിമൂവ് ചെയ്യാം. അതുപോലെ തന്നെ കേജ് വൃത്തിയായിട്ടിരിക്കും. ഫുഡിൻ്റെ കാര്യങ്ങൾ വെക്കാനായിട്ട് ഡ്രൈ ഒക്കെ നമുക്ക് പ്രോപ്പറായിട്ടുണ്ടായിരിക്കണം. അതിനോടൊപ്പം തന്നെ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ബ്രീഡിംഗ് ബോക്സ് വെക്കുന്നതാണ്. നിങ്ങൾ കേജിന് പുറത്താണ് ബ്രീഡിംഗ് ബോക്സ് വെക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ കേജിനകത്താണ് പോട്ടോ ബ്രീഡിംഗ് ബോക്സ് വെക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡോറിൻ്റെ കാര്യം കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. പലപ്പോഴും നമ്മൾ കിളികൾ പറന്ന് പോകരുത് എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ ചെറിയ ഡോറ് പിടിപ്പിക്കും. പക്ഷേ പിന്നീടൊരു കാലത്ത് ഒരു ബ്രീഡിംഗ് ബോക്സ് അതിനകത്ത് വെക്കണം, അല്ലെങ്കിൽ ഉള്ള ബ്രീഡിംഗ് ബോക്സ് ക്വാളിറ്റി പോയി അങ്ങനെ എടുക്കണം എന്നൊക്കെ വിചാരിച്ച് കഴിഞ്ഞാൽ നടക്കില്ല. അതുകൊണ്ട് തന്നെ ഡോറ് നിങ്ങൾ പിടിപ്പിക്കുമ്പോൾ ബ്രീഡിംഗ് ബോക്സ് അകത്താണ് വെക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരു വലിയ ഡോറും ഒരു ചെറിയ ഡോറും പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ചെറിയ ഡോറാകുമ്പോൾ നമുക്ക് റെഗുലർലി തുറക്കാനും അടയ്ക്കാനും ഒക്കെ, വലിയ ഡോറ് ചില സാഹചര്യങ്ങളിൽ ബ്രീഡിംഗ് ബോക്സ് വെക്കാനും എടുക്കാനും ഒക്കെ വലിയ ഡോർ ഉപയോഗിക്കാം. കേജ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന കേജ് തന്നെ നിങ്ങൾ നിർമ്മിക്കാനായിട്ട് ശ്രമിക്കുക. മെയിൻറ്റെയിൻ എന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ ഈ ഫുഡ് വെക്കുന്നത് ഇത് മാത്രമല്ല, നമുക്കൊരു കേജ് ആവശ്യമില്ല. നമ്മൾ കിളികളൊക്കെ വിറ്റുന്നു, നമ്മൾ കിളികൾ വളർത്താൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ ആ കേജ് നമുക്ക് ഡിസ്മാൻഡിൽ അയച്ച് മാറ്റി വെക്കാനും കൂടെ പറ്റണം. അല്ലെങ്കിൽ ആ കേജ് നമ്മുടെ വീട്ടിലൊരു സ്പേസ് ഒക്വയർ ചെയ്യുന്നുണ്ടാവും. കേജ് അയച്ച് മാറ്റാവുന്ന കേജ് നിങ്ങൾക്ക് നിർമ്മിക്കാൻ പറ്റുവാണെങ്കിൽ അത് ഏറ്റവും ബെസ്റ്റാണ്. അതെങ്ങനെയാണ് ഞാൻ ഓർമ്മ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചൈന കേജൊക്കെ ആണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് മാറ്റാം. പക്ഷേ നമ്മൾ ഉണ്ടാക്കുന്ന കേജ് അങ്ങനെ മാറ്റാൻ പറ്റില്ല. ചില മെത്തേഡുകളൊക്കെ യൂസ് ചെയ്ത് നമുക്ക് സിമ്പിളായിട്ട് അയച്ചു മാറ്റാൻ പറ്റും. പിന്നെ വേണ്ട സമയത്ത് നമുക്ക് ഫിക്സ് ചെയ്യാനും പറ്റും. അങ്ങനെ ഈ സ്പേസ് കൂടെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കേജ് ഉണ്ടാക്കുകയാണെങ്കിൽ അത് ബെസ്റ്റാണ്. ബേഡ്സിൻ്റെ കേജ് ഉണ്ടാക്കുമ്പോൾ ക്വാളിറ്റി ആൻഡ് മെയിൻ്റെനൻസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ കംഫർട്ടിനനുസരിച്ച് അത് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. ഇനി പറയാൻ പോകുന്നത് നമ്മൾ കേജ് ഉണ്ടാക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മൂന്നാമത്തത് എന്ന് പറയുന്നത് കോസ്റ്റാണ്.
ഇപ്പോൾ നമ്മൾ മുൻപത്തെ പോയിന്റ് പറഞ്ഞു, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ വേണം, നല്ലതായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണം. ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി കോസ്റ്റ് ആവില്ലേ എന്ന് നമുക്ക് തോന്നും. എന്നാൽ നമുക്ക് കോസ്റ്റ് കുറഞ്ഞ രീതിയിൽ നല്ലൊരു കേജ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് എപ്പോഴും ബെസ്റ്റ് കേജ് എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ വർക്ക്ഷോപ്പിലൊക്കെ പോയിട്ട് വലിയ കേജ് ബിൽഡ് ചെയ്ത് വാങ്ങിച്ചുകൊണ്ട് വരും. അത് നല്ലതാണ്, ഉറപ്പുള്ളതാണ്, കുറേ നാൾ നീണ്ടു നിൽക്കും. എന്നാൽ ഇതിനൊക്കെ നല്ല രീതിയിലൊരു കോസ്റ്റ് നമുക്ക് വരും. ആ കോസ്റ്റ് ഒഴിവാക്കാനായിട്ട് മെറ്റീരിയൽ നമ്മൾ മേടിച്ചിട്ട് നമ്മൾ തന്നെ വീട്ടിൽ കേജ്, നല്ലൊരു കേജ് ഉണ്ടാക്കുകയാണെങ്കിൽ, ആ വർക്ക്ഷോപ്പിൽ ഉണ്ടാക്കുന്ന തരത്തിലുള്ളൊരു കേജ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ അതാണ് എപ്പോഴും ബെസ്റ്റ്. ഞാനിവിടെ എൻ്റെ മിക്ക കേജുകളും വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കാറ്, പുറത്തൊന്നും കൊടുക്കാറില്ല. അതിന് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2-3 കാര്യങ്ങൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കൊരു വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് പോലെ, സ്ക്രൂ മുറുക്കാനും കട്ട് ചെയ്യാനും അതിനൊക്കെ ആയിട്ട്. ഇപ്പോൾ ഞാൻ വെൽഡ് ചെയ്ത കേജസ് പലപ്പോഴും ഉപയോഗിക്കാറുള്ളത് ഒഴിവാക്കാനാണ് ശ്രമിക്കാറുള്ളത്. സ്ക്രൂ ചെയ്തിട്ടുള്ള കേജസാണ് ഉപയോഗിക്കാറ്. എൻ്റെ ഒരു കേജ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതെൻ്റെ ഒരു കേജാണ്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, ഒരു തരത്തിലും വെൽഡിങ് ഒന്നും ചെയ്തിട്ടില്ല. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ കേജാണ്. എന്താണ് ചെയ്തിട്ടുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ പാകത്തിന് കമ്പിയൊക്കെ ജിയോ പൈപ്പ് മുറിച്ചെടുത്തതിന് ശേഷം ക്ലാമ്പ് മേടിച്ചിട്ട് സെൽഫ് സ്ക്രൂ ഉപയോഗിച്ച് എല്ലാം മുറുക്കിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. ബിൽഡിങ്ങിൻ്റെ ഒരു കോസ്റ്റ് ഒഴിവായി കിട്ടി. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ സ്ക്രൂ കൈകൊണ്ട് മുറുക്കുക എന്ന് പറയുന്നത് നല്ലൊരു കാര്യമല്ല. കാരണം ഞാൻ പലപ്പോഴും സ്ക്രൂ കൈകൊണ്ട് മുറുക്കിയിട്ട് എൻ്റെ കൈയൊക്കെ പൊളച്ചിട്ടുണ്ട്. അതിന് പകരമായിട്ട് ഞാൻ വെച്ച് കഴിഞ്ഞാൽ ഓൺലൈനിൽ ചെറിയ കോസ്റ്റിൽ സെൽഫ് സ്ക്രൂ ഒക്കെ മുറുക്കാനായിട്ട് നമുക്ക് മെഷീൻ കിട്ടും. അത് ചെറുതോരണം മേടിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ കേജസ് ഒക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. കാരണം 2 പൈപ്പ് മുറിച്ചെടുക്കാറുണ്ട്. ഇപ്പോൾ പൈപ്പിന് ഈ കട്ടർ ഇല്ലെങ്കിൽ നിങ്ങൾ ആശബ്ലേഡിൽ വെച്ചാണെങ്കിൽ നിങ്ങൾക്ക് മുറിച്ചെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള സെൽഫ് സ്ക്രൂവും അതുപോലെ ക്ലാമ്പ് മേടിച്ച് കഴിഞ്ഞാൽ ക്ലാമ്പ് 4 മൂലയ്ക്കും വെച്ചിട്ട് സ്ക്രൂ വെച്ച് മുറുക്കി കഴിഞ്ഞാൽ നല്ല ഉറപ്പോടുകൂടി നിന്നാലും അങ്ങനെ ആട്ടം ഒന്നും കാര്യമില്ല. ഇപ്പോൾ ഈ കേജസും 3 വർഷത്തിന് മേളിലായിട്ട് ഞാൻ ഉപയോഗിക്കുന്നു. ഇതുവരെ ഒരു കേടുപാട് സംഭവിച്ചിട്ടില്ല. സ്ക്രൂ മുറുക്കാനായിട്ട് മാത്രം ചെറിയൊരു മേടിച്ച് വെക്കുന്നത് നല്ലതാണ്. കാരണം നമ്മുടെ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കാം. ഫിക്സഡ് ആയിട്ടുള്ളൊരു എക്സ്പെൻസാണ് വരുന്നുള്ളൂ. പിന്നീട് നമുക്ക് എത്ര വേണമെങ്കിലും ഉപയോഗിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടുകാർക്ക് തന്നെ നമുക്ക് ഇത് ഉപയോഗിച്ച് കേജ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ വർക്ക്ഷോപ്പിൽ പോയുള്ള കോസ്റ്റ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഈ കേജിൻ്റെ കാര്യത്തിലേക്ക് വരാം. ഇത് നമ്മൾ സെൽഫ് സ്ക്രൂ വെച്ചിട്ട് മുറുക്കിയിട്ട് ക്ലാമ്പ് വെച്ച് 4 വശം മുറുക്കി, അതിനുശേഷം വലയും വെച്ചിരിക്കുന്നത് പാകത്തിന് വല കട്ട് ചെയ്തെടുത്ത് വെച്ച് വലയും ഈ സെൽഫ് സ്ക്രൂ വെച്ച് മുറുക്കിയേക്കുകയാണ്. ഇതിനൊരു ഉപകാരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ സപ്പോസ് വല നമുക്ക് തുരുമ്പെടുത്ത് പോയി വല മാറ്റണമെന്നുണ്ടെങ്കിൽ ഈ 4 സ്ക്രൂ അഴിച്ച് വെച്ച് ഈ വല മാത്രം മാറ്റി പാകത്തിന് കട്ട് ചെയ്ത് വെച്ച് മുറുക്കി കഴിഞ്ഞാൽ ഈ വല അവിടെ ഇരുന്നോളൂ, മാറി നമുക്ക് അത്ര പ്രശ്നം വരുന്നത്. വെൽഡൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ വലയൊക്കെ തുരുമ്പെടുത്ത് പോയി കഴിഞ്ഞാൽ പിന്നീട് മാറ്റേണ്ടതെന്നൊക്കെ പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ വെൽഡിങ് മെഷീൻ വേണം, അത് കൊണ്ടുവന്ന് വെൽഡ് ചെയ്യണം, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് വല മാറ്റാനും വെക്കാനും ഒക്കെ പറ്റും. ഇനി നിങ്ങൾക്ക് ഈ കേജ് വേണ്ട, കേജ് അഴിച്ച് മാറ്റി വെക്കണം, എൻ്റെ ബേഡ്സൊക്കെ തീർന്നു എന്നുള്ളതെങ്കിലാണെങ്കിൽ 4 സ്ക്രൂ അഴിച്ച് തന്നെ കേജ് ഡിസ്പാൻഡിലായി. നമുക്കിത് എവിടെയെങ്കിലും അടുക്കി വെക്കാൻ, ഭദ്രമായിട്ട് വെക്കാനും പിന്നീട് വേണ്ട സമയത്ത് ഇത് മുറിക്കാൻ മതിയാവും. പറഞ്ഞ പോലെ തന്നെ ക്വാളിറ്റിയാണ്, നമുക്ക് ഈസിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും, ഡിസ്മാൻഡിൽ ചെയ്യാൻ പറ്റും. നല്ലൊരു കേജാണ്. ഞാൻ ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയലിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഇതെല്ലാം എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്നാണ് നിങ്ങളോട് ഷെയർ ചെയ്തത്. അപ്പോൾ ചിലർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, ചിലർക്ക് വെൽഡ് ചെയ്ത കൂടായിരിക്കും കൂടുതൽ ഇഷ്ടം ഉണ്ടാവുക, എല്ലാവർക്കും ഇങ്ങനെയുള്ള കേജായിരിക്കും, ചില ചൈന കേജൊക്കെ. അത് വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. നിങ്ങളുടെ കംഫർട്ടും നിങ്ങളുടെ കോസ്റ്റും നിങ്ങളുടെ എക്സ്പെൻസും അനുസരിച്ച് കേജ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.